ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഹാർഡ് സൗണ്ട്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഓസ്കൾട്ടേഷൻ പോയിൻറ്റ്സിനെ കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. പ്രാക്ടിക്കൽ ആസ്പെക്റ്റിൽ ഏറ്റവും ബേസിക് ആയിട്ട് മനസ്സിലാക്കിയിരിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ് ഹാർഡ് സൗണ്ട്സ് ആൻഡ് ഓസ്കൾട്ടേഷൻ പോയിൻറ്റ്സ്. അപ്പോൾ നമ്മുടെ ടോപ്പിക്കിലേക്ക് കയറാം. ആദ്യം തന്നെ ഹാർഡ് സൗണ്ട്സ്. പ്രധാനമായിട്ടും 4 ഹാർഡ് സൗണ്ട്സ് ആണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. S1, S2, S3 ആൻഡ് S4. ഇതിൽ S1 ആൻഡ് S2 എന്ന് പറയുന്നത് നമ്മൾ നോർമലി ഓസ്കൾട്ടേറ്റ് ചെയ്യുന്ന സമയത്ത് ഓഡിബിൾ ആയിട്ടുള്ള സൗണ്ട്സ് ആണ് S1 ആൻഡ് S2. പക്ഷേ S3 ആൻഡ് S4 നോർമലി ഓഡിബിൾ അല്ല. അതിൻ്റെ അർത്ഥം അത് എന്തെങ്കിലും അബ്നോർമൽ കണ്ടീഷൻസ് ഉണ്ടാകുമ്പോൾ മാത്രം ഓഡിബിൾ ആകുന്ന സൗണ്ട്സ് ആണ് S3 ആൻഡ് S4. അപ്പോൾ ഈ 3 പോയിൻറ്റ്സ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കുക. S1, S2, S3 ആൻഡ് S4 ആണ് 4 പ്രധാനപ്പെട്ട ഹാർഡ് സൗണ്ട്സ്. അതിൽ S1 ആൻഡ് S2 എന്ന് പറയുന്നത് നോർമൽ കണ്ടീഷൻസിൽ കേൾക്കുന്നതും S3 ആൻഡ് S4 എന്ന് പറയുന്നത് അബ്നോർമൽ കണ്ടീഷൻസിൽ കേൾക്കുന്നതുമായിട്ടുള്ള ഹാർഡ് സൗണ്ട്സ് ആണ്. ആദ്യം തന്നെ നമുക്ക് S1നെ പറ്റി നോക്കാം. S1 എന്ന് പറയുന്നത് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ മനസ്സിലാക്കണം. അതാണ് ഫസ്റ്റ് പറയുന്നത്. അതായത് AV വാൽവ് ക്ലോസ് ചെയ്യുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടാണ് S1 സൗണ്ട്. AV വാൽവ് എന്ന് പറഞ്ഞാൽ എന്താ, ഏതൊക്കെ വാൽവുകളാണ്? ബൈക്കസ്പിഡ് ആൻഡ് ട്രൈക്കസ്പിഡ് വാൽവ്സ് ആണ് AV വാൽവ് എന്ന് പറയുന്നത്. അതായത് ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവ്. അത് ക്ലോസ് ആവുന്ന സമയത്ത് പ്രൊഡ്യൂസ് ചെയ്യുന്ന സൗണ്ടാണ് S1 സൗണ്ട്. അതിൻ്റെ സൗണ്ട് എന്ന് പറയുന്നത് ലബ് സൗണ്ടാണ്. അതുപോലെ തന്നെ അതെന്തിനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്? ദ ഓൺസെറ്റ് ഓഫ് വെൻട്രിക്കുലാർ സിസ്റ്റോൾ. അതായത് വെൻട്രിക്കുലാർ കൺട്രാക്ഷൻ ബിഗിൻ ചെയ്യുന്നതിൻ്റെ പാർട്ടിലാണ് നമ്മുടെ ഈ AV വാൽവ് ക്ലോസ് ആവുന്നത്. ആ സമയത്ത് കേൾക്കുന്ന സൗണ്ടാണ് S1 സൗണ്ട്. അതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ലൗഡ് ആയിരിക്കും, അതുപോലെ തന്നെ ലോ പിച്ച്ഡ് സൗണ്ടും ആയിരിക്കും. ലൗഡ് ആൻഡ് ലോ പിച്ച്ഡ് സൗണ്ടാണ്. അപ്പോൾ 4 പോയിൻറ്റ്സ് ഓർക്കുക S1നെ കുറിച്ച്. ലൗഡ് ആൻഡ് ലോ പിച്ച്ഡ് സൗണ്ട് പ്രൊഡ്യൂസ് ഡ്യൂ ടു ക്ലോഷർ ഓഫ് ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവ്സ്, സൗണ്ട്സ് ലൈക്ക് ലബ് ആൻഡ് ഇറ്റ് മാർക്സ് ദ ഓൺസെറ്റ് ഓഫ് വെൻട്രിക്കുലാർ സിസ്റ്റോൾ. ഇനി വരുന്നതാണ് S2 സൗണ്ട്. S2 സൗണ്ടും നമുക്കറിയാം നോർമൽ കണ്ടീഷൻസിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നതാണ്. അതെന്തിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്? ക്ലോഷർ ഓഫ് സെമി ലൂണാർ വാൽവ്. അപ്പോൾ അതേത് സിറ്റുവേഷനിലാണ് സെമി ലൂണാർ വാൽവ് ക്ലോസ് ആവുന്നത്? വെൻട്രിക്കുലാർ ഡയസ്റ്റോൾ ബിഗിൻ ചെയ്യുന്ന സമയത്ത്. അതായത് വെൻട്രിക്കുലാർ റിലാക്സേഷൻ ബിഗിൻ ചെയ്യുന്ന സമയത്താണ് S2 സൗണ്ട് കേൾക്കുന്നത്. ആ സമയത്താണ് നമ്മുടെ സെമി ലൂണാർ വാൽവ് ക്ലോസ് ആവുന്നത്. ഇതൊരു ഷാർപ്പ് ആൻഡ് ഹൈ പിച്ച്ഡ് സൗണ്ടാണ്. ആൻഡ് ഇറ്റ് സൗണ്ട്സ് ലൈക്ക് ഡബ് എന്ന രീതിയിലാണ് അത് നമുക്ക് ഓഡിബിൾ ആകുന്നത്. അപ്പോൾ ഈ 4 പോയിൻറ്റ്സ് ആണ് S2 സൗണ്ടിനെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കേണ്ടത്. അതാണ് ഷാർപ്പ് ആൻഡ് ഹൈ പിച്ച്ഡ് സൗണ്ട്. ഇറ്റ് റെപ്രസെൻറ്റ്സ് ദ ക്ലോഷർ ഓഫ് സെമി ലൂണാർ വാൽവ്സ് ആൻഡ് ഇറ്റ് സൗണ്ട്സ് ലൈക്ക് ഡബ് ആൻഡ് ഇറ്റ് മാർക്സ് ദ ഓൺസെറ്റ് ഓഫ് വെൻട്രിക്കുലാർ ഡയസ്റ്റോൾ. ഇനി തേർഡ് സൗണ്ടാണ് S3. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ലോ പിച്ച്ഡ് ആൻഡ് ലോ ഇൻറ്റൻസിറ്റി സൗണ്ടാണ്. ലോ പിച്ച്ഡുമാണ്, അതുപോലെ തന്നെ ലോ ഇൻറ്റൻസിറ്റിയിലുള്ള സൗണ്ടുമാണ്. ഇനി ഏത് സിറ്റുവേഷനിലാണ് ഈ തേർഡ് ഹാർഡ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇത് ഉണ്ടാവുന്നത് റാപ്പിഡ് ഫില്ലിംഗ് ഫേസ്. ആ ഒരു സമയത്താണ് S3 സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ റാപ്പിഡ് ഫില്ലിംഗ് ഫേസിൻ്റെ സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാർഡിയാക് വോൾസിന് ഒരു വൈബ്രേഷൻ ഉണ്ടാവുന്നു. അപ്പോൾ ആ വൈബ്രേഷൻ്റെ ഫലമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്ന സൗണ്ടാണ് തേർഡ് ഹാർഡ് സൗണ്ട് ഓർ S3. അപ്പോൾ S3യെ പറ്റി നമുക്ക് സമ്മറൈസ് ചെയ്യാം. ഇറ്റ് ഈസ് എ ലോ പിച്ച്ഡ് ആൻഡ് ലോ ഇൻറ്റൻസിറ്റി സൗണ്ട് ആൻഡ് ഇറ്റ് ഈസ് പ്രൊഡ്യൂസ്ഡ് ഡ്യൂറിങ് ദ റാപ്പിഡ് ഫില്ലിംഗ് ഫേസ് ഡ്യൂ ടു ദ വൈബ്രേഷൻ ഓഫ് കാർഡിയാക് വോൾസ്. ഇനി ഫോർത്ത് ഹാർഡ് സൗണ്ടാണ് S4. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ലോ ആംപ്ലിറ്റ്യൂഡ് ആൻഡ് ലോ ഇൻറ്റൻസിറ്റി സൗണ്ടാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഏട്രിയൽ സിസ്റ്റോളിൻ്റെ സമയത്താണ്. അതായത് ഏട്രിയൽ കൺട്രാക്ഷൻ്റെ സമയത്താണ് ഈ ഫോർത്ത് ഹാർഡ് സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യപ്പെടുന്നത്. ഇനി നമ്മുടെ സെക്കൻഡ് ടോപ്പിക്കാണ് ഏരിയാസ് ഓഫ് ഓസ്കൾട്ടേഷൻ. അപ്പോൾ ഈ ഒരു ഫിഗറിൽ കൃത്യമായിട്ട് 4 പോയിൻറ്റ്സ് റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതേതൊക്കെയാണെന്ന് ആദ്യം ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. അയോട്ടിക് ഏരിയ, പൾമണറി ഏരിയ, ട്രൈക്കസ്പിഡ് ആൻഡ് മിട്രൽ വാൽവ്. ഈ 4 പോയിൻറ്റ്സാണ് റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൽ അയോട്ടിക് ആൻഡ് പൾമണറി എന്ന് പറയുന്നത് സെമി ലൂണാർ വാൽവിൻ്റെ പൊസിഷൻ വരുന്ന ഏരിയയാണ് അയോട്ടിക് ആൻഡ് പൾമണറി. അതെന്താണെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഓൾറെഡി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് ഒന്നും കൂടെ റിവൈസ് ചെയ്യാം. അയോട്ടിക് ഏരിയയിൽ ഒരു സെമി ലൂണാർ വാൽവ് കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നുള്ള ബ്ലഡ് അയോട്ടയിലേക്ക് പോകുമ്പോൾ അയോട്ടയിൽ നിന്ന് തിരിച്ച് ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് ബാക്ക്വേർഡ് ഫ്ലോ ഉണ്ടാവുന്നതിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന വാൽവാണ് അയോട്ടിക് വാൽവ്. ഇറ്റ് ഈസ് എ സെമി ലൂണാർ വാൽവ്. ഇനി സെക്കൻഡ് എന്ന് പറയുന്നതാണ് പൾമണറി വാൽവ്. അതെന്ന് പറഞ്ഞാൽ റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് പൾമണറി ആർട്ടറിയിലേക്ക് ഫ്ലോ ചെയ്യുന്ന ആ ഒരു പൊസിഷനിൽ കാണുന്ന വാൽവാണ് പൾമണറി വാൽവ്. ഇറ്റ് ഈസ് ഓൾസോ എ സെമി ലൂണാർ വാൽവ്. ഇതിൻ്റെ ഫങ്ഷനും ബാക്ക് ഫ്ലോ പ്രിവെൻറ്റ് ചെയ്യുകയാണ്. പിന്നെ ഉള്ള 2 വാൽവ് നമുക്കറിയാവുന്നതാണ്, ട്രൈക്കസ്പിഡ് വാൽവ് ആൻഡ് മിട്രൽ വാൽവ്. ട്രൈക്കസ്പിഡ് വാൽവ് ഈസ് സീൻ ബിറ്റ്വീൻ റൈറ്റ് ഏട്രിയ ആൻഡ് റൈറ്റ് വെൻട്രിക്കിൾ ആൻഡ് മിട്രൽ വാൽവ് ഈസ് സീൻ ബിറ്റ്വീൻ ലെഫ്റ്റ് ഏട്രിയ ആൻഡ് ലെഫ്റ്റ് വെൻട്രിക്കിൾ. അപ്പോൾ ഈ 4 വാൽവുകളുടെ പൊസിഷനും നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഓസ്കൾട്ടേഷൻ പോയിൻറ്റ്സ് ഡിസ്ക്രൈബ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ അയോട്ടിക് ഏരിയ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അയോട്ടിക് ഏരിയ എന്ന് പറയുന്നത് അതിൻ്റെ ലൊക്കേഷൻ കാണപ്പെടുന്നത് സെക്കൻഡ് ഇൻ്റർകോസ്റ്റൽ സ്പേസിലാണ്. റൈറ്റ് സൈഡിലുള്ള സെക്കൻഡ് ഇൻ്റർകോസ്റ്റൽ സ്പേസിലായിട്ടാണ് അയോട്ടിക് ഏരിയ സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് സ്റ്റേണത്തിനോട് ക്ലോസ് ആയിട്ട് ആണ് കാണപ്പെടുന്നത്. ഇവിടുത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത് നമ്മുടെ സെക്കൻഡ് ഹാർട്ട് സൗണ്ട് ഇവിടെയാണ് കേൾക്കുന്നത്. അപ്പോൾ സെക്കൻഡ് ഹാർട്ട് സൗണ്ട് എങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ ഫസ്റ്റ് പറഞ്ഞിരുന്നു. അതായത് ഇറ്റ് ഒക്കേഴ്സ് ആസ് എ റിസൾട്ട് ഓഫ് ദ ക്ലോഷർ ഓഫ് സെമി ലൂണാർ വാൽവ്. സെമി ലൂണാർ വാൽവ് ക്ലോസ് ആകുമ്പോൾ ഉണ്ടാവുന്ന സൗണ്ടാണ് സെക്കൻഡ് ഹാർട്ട് സൗണ്ട്. അപ്പം നമുക്കറിയാം ഈ അയോട്ടിക് വാൽവ് എന്ന് പറയുന്നത് ഒരു സെമി ലൂണാർ വാൽവാണ്. ഇറ്റ് പ്രിവെൻറ്റ്സ് ദ ബാക്ക്വേർഡ് ഫ്ലോ ഓഫ് ദ ബ്ലഡ് ഫ്രം അയോട്ട ടു ദ ലെഫ്റ്റ് വെൻട്രിക്കിൾ. നമുക്കറിയാം അയോട്ടയിൽ നിന്ന് ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്കുള്ള ബ്ലഡിൻ്റെ ബാക്ക്വേർഡ് ഫ്ലോയിനെ പ്രിവെൻറ്റ് ചെയ്യുന്ന വാൽവാണ് അയോട്ടിക് വാൽവ്. അതിൻ്റെ പൊസിഷൻ എന്ന് പറഞ്ഞാൽ റൈറ്റ് സെക്കൻഡ് ഇൻ്റർകോസ്റ്റൽ സ്പേസ് ക്ലോസ് ടു ദ സ്റ്റേർണം. അതാണ് നമ്മുടെ ഫസ്റ്റ് ഓസ്കൾട്ടേഷൻ പോയിൻറ്റ്. ഇനി സെക്കൻഡ് എന്ന് പറയുന്നതാണ് പൾമണറി ഏരിയ. ഇത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് നേരെ ഓപ്പോസിറ്റ് സ്ഥലത്താണ്. അതായത് ലെഫ്റ്റ് സെക്കൻഡ് ഇൻ്റർകോസ്റ്റൽ സ്പേസ് ക്ലോസ് ടു ദ സ്റ്റേർണം. ഇവിടുത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നതും സെയിം ആസ് ദാറ്റ് ഓഫ് ദ ഫസ്റ്റ് ആണ്. അതായത് സെക്കൻഡ് ഹാർഡ് സൗണ്ടാണ് നമുക്ക് പൾമണറി ഏരിയയിലും കേൾക്കാൻ പറ്റുന്നത്. കാരണം പൾമണറി വാൽവ് എന്ന് പറയുന്നതും ഒരു സെമി ലൂണാർ വാൽവാണ്. ഇറ്റ് പ്രിവെൻറ്റ്സ് ദ ബാക്ക്വേർഡ് ഫ്ലോ ഓഫ് ദ ബ്ലഡ് ഫ്രം പൾമണറി ആർട്ടറി ടു ദ റൈറ്റ് വെൻട്രിക്കിൾ. നമുക്കറിയാം റൈറ്റ് വെൻട്രിക്കിളിൽ നിന്നുള്ള ബ്ലഡ് പൾമണറി ആർട്ടറിയിലേക്ക് ഫ്ലോ ചെയ്യുമ്പോൾ തിരിച്ച് ബാക്ക്വേർഡ് ഫ്ലോയിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതാണ് പൾമണറി വാൽവ്. അപ്പോൾ അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ലെഫ്റ്റ് സെക്കൻഡ് ഇൻ്റർകോസ്റ്റൽ സ്പേസ് ക്ലോസ് ടു ദ സ്റ്റേർണം. ഇതാണ് നമ്മുടെ സെക്കൻഡ് പോയിൻ്റ് ഓഫ് ഓസ്കൾട്ടേഷൻ. ഇനി നമുക്ക് തേർഡ് പോയിൻ്റ് നോക്കാം, മിട്രൽ ഏരിയ. മിട്രൽ ഏരിയ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഓൺ ദ ലെഫ്റ്റ് ഫിഫ്ത്ത് ഇൻ്റർകോസ്റ്റൽ സ്പേസ് 10 centimeters away from the mid clavicular line. അപ്പോൾ ആദ്യം തന്നെ അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ലെഫ്റ്റ് ഫിഫ്ത്ത് ഇൻ്റർകോസ്റ്റൽ സ്പേസിലായിട്ടാണ് മിട്രൽ ഏരിയ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്. 10 centimeters away from the mid clavicular line. അപ്പോൾ നമ്മൾ അനാട്ടമിക്കലി മിഡ് ക്ലാവിക്കുലർ ലൈൻ ഇവിടെ പ്ലോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്ന് 10 centimeters away ആയിട്ടാണ് അത് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഓൺ ദ ലെഫ്റ്റ് ഫിഫ്ത്ത് ഇൻ്റർകോസ്റ്റൽ സ്പേസ്. ഇനി മിട്രൽ ഏരിയയുടെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്ക് ഫസ്റ്റ് ഹാർഡ് സൗണ്ട് കേൾക്കാൻ പറ്റും. നമുക്കറിയാം ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ഉണ്ടാവുന്നത് എന്ത് റീസൺ കൊണ്ടാണ്? ഡ്യൂ ടു ദ ക്ലോഷർ ഓഫ് ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവ്സ്. നമുക്കറിയാം ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവ്സ് എന്ന് പറയുന്നത് ട്രൈക്കസ്പിഡ് വാൽവ് ആൻഡ് മിട്രൽ വാൽവാണ്. മിട്രൽ വാൽവ് ഈസ് ലൊക്കേറ്റഡ് ഇൻ ബിറ്റ്വീൻ ലെഫ്റ്റ് ഏട്രിയ ആൻഡ് ലെഫ്റ്റ് വെൻട്രിക്കിൾ. അപ്പോൾ മിട്രൽ വാൽവിൻ്റെ ക്ലോഷറിൻ്റെ സമയത്തുണ്ടാവുന്നതാണ് ഫസ്റ്റ് ഹാർഡ് സൗണ്ട്. അപ്പോൾ അതാണ് മിട്രൽ ഏരിയയുടെ ഇമ്പോർട്ടൻസ്. ഇനി ലാസ്റ്റാണ് ട്രൈക്കസ്പിഡ് ഏരിയ. ട്രൈക്കസ്പിഡ് ഏരിയ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഓൺ ദ സിഫോയിഡ് പ്രോസസ്സ്. സിഫോയിഡ് പ്രോസസ്സിലായിട്ടാണ് നമ്മുടെ ട്രൈക്കസ്പിഡ് ഏരിയ ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇവിടുത്തെ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നതും ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ഇവിടെ കേൾക്കാൻ പറ്റും. ബിക്കോസ് ട്രൈക്കസ്പിഡ് വാൽവ് ഈസ് ഓൾസോ ആൻ ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവ്. നമുക്കറിയാം ഏട്രിയോ വെൻട്രിക്കുലാർ വാൽവിൻ്റെ ക്ലോഷറിൻ്റെ ഫലമായിട്ടാണ് ഫസ്റ്റ് ഹാർഡ് സൗണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ഫസ്റ്റ് ഹാർഡ് സൗണ്ട് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാവുന്ന 2 പോയിൻറ്റ്സ് ആണ് ട്രൈക്കസ്പിഡ് ഏരിയ ആൻഡ് മിട്രൽ ഏരിയ. സെക്കൻഡ് ഹാർഡ് സൗണ്ട് കേൾക്കാൻ പറ്റുന്ന 2 ഏരിയാസ് ആണ് അയോട്ടിക് ആൻഡ് പൾമണറി ഏരിയ. ഇതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൺസെപ്റ്റ് നമുക്ക് മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്, പക്ഷേ ഇത് വളരെ ബേസിക് ആയിട്ടുള്ള കൺസെപ്റ്റാണ്. It is very useful in the practical purposes.